കവിതാരാമത്തിന്റെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ കുളത്തൂർ ഓമനക്കുട്ടൻ രചിച്ച ഒരു മൊഴി എന്ന കവിതയാണ് ഇന്ന് കവിതാരാമത്തിൽ ആദ്യമായി. ജാതി, ഉപജാതി, മതം എന്നിവ ഭാരതത്തിലെ പ്രണയങ്ങൾക്ക് ഇരുവഴി അല്ലെങ്കിൽ വേർപിരിയൽ സമ്മാനിച്ചിരിക്കുന്നു എന്ന് ഈ കവിതയിലൂടെ കവി നമ്മോട് പറയുന്നു. ഒരു മൊഴി ചൊല്ലാം, ഒരു മൊഴി ചൊല്ലാം, ഇടറുന്ന പാദവും പിടയുന്ന കണ്ണുകളും ഇടക്കിടത്തേങ്ങലും കോർത്തുന്ന ഇളരുന്ന ജങ്കിന്റെ താളവും പിടയുന്ന യോദ്ധാവിൻ സ്വപ്നവും തിണങ്ങി ഇനി ഒരു മൊഴി ചൊല്ലാം. പാതിയടഞ്ഞ ജനാലയ്ക്കു പിന്നിൽ കത്തുന്ന കണ്ണുകളും കാളുന്ന ചുടിയുമായി നിന്നവൾ നീയേ, എൻ്റെ മോഹങ്ങളിൽ കാലം കൊളുത്തിയ തീപ്പന്തമൊക്കെ കെടുന്നു നിന്റെ മൗനങ്ങളിൽ, കാറ്റും കടലും ഇരമ്പും നിന്റെ മൗനങ്ങളിൽ, കാറ്റും കടലും ഇരമ്പുന്നു. ഇന്നു നീ വെള്ളം നനച്ച ചെടിത്തുമ്പിൽ നിന്നും ചെഞ്ചോരവാർന്നൊഴുകുന്നു ഏഴുകടലിനും അക്കരെ നിന്നുമിടും കൊട്ടും കൊരവേയുമായി എൻ്റെ സന്ധ്യകൾ തിന്നുന്നു ഭൂതം, എൻ്റെ രാവുകൾ മോന്തുന്നു പ്രേതം. സവിതേ ഒരു മൊഴി ചൊല്ലാം, ഒരു മൊഴി ചൊല്ലാം. പാദവക്കത്തെ മരത്തിൻ്റെ ചില്ലയിൽ കൂടുകൂട്ടുന്നു ചിലമ്പുന്നു പക്ഷികൾ, പാദവക്കത്തെ മരത്തിൻ്റെ ചില്ലയിൽ കൂടുകൂട്ടുന്നു ചിലമ്പുന്നു പക്ഷികൾ. പൂർവജന്മത്തിൻ കരിഞ്ഞ മോഹങ്ങളിൽ തപ്പും തകിലുമുയരുന്നു പിന്നെ ഏതോ കിനാവിൻ്റെ ചുംബനം വീണ്ടുമൻ ചങ്കിൽ തറയുന്ന കട്ടാരമുള്ളുകൾ. അന്നു നാം ഒറ്റയ്ക്കിരുന്ന യോരങ്ങളിൽ അസ്ഥിയും ചോരയും അന്നു നാം ഒറ്റയ്ക്കിരുന്ന ഓരങ്ങളിൽ അസ്ഥിയും ചോരയും അന്നു നാം മീട്ടിയ തന്ത്രികളൊക്കെയും താളമുണർത്താൻ മറന്നു പാദവിരിയും പാദം കുഴയുന്നു. പാദ പിരിയുന്നു, പാദം കുഴയുന്നു, പാട്ടുകൾ തൊണ്ടയിൽ മുള്ളായുടക്കുന്നു. സവിതേ ഒരു മൊഴി ചൊല്ലാം. പൂർവജന്മങ്ങളിൽ നമ്മൾ മിനഞ്ഞ ഈ അന്തറ, പൂർവജന്മങ്ങളിൽ നമ്മൾ മിനഞ്ഞ ഈ അൽത്തറ, പേയും പിശാചും കുടിയിരിക്കുന്നു അസ്ഥിമാടങ്ങളിൽ, ആരോ വിളക്കണയ്ക്കുന്നു അസ്ഥിമാടങ്ങളിൽ, ആരോ വിളക്കണയ്ക്കുന്നു പത്തു നാണയത്തുട്ടിനു വേണ്ടി എലുമ്പിച്ച പെണ്ണിൻ്റെ രോദനം. അമ്മേ ഭരതാമ്പെ നീ വെള്ളപാറിക്കുന്നു, ചക്രം തിരികിയ കൂറ പാറിക്കുന്നു, നിന്റെ സ്വയത്തവാം വീതികൾ തോറും കോണാനുടുക്കാത്ത സന്തതി കോട്ടുവായിട്ടു നെളിവിരിയുന്നു. അവർ കന്നവും നാണവും അന്തിചേ കയറുവാൻ കൂരയും, അവർ കന്നവും നാണവും അന്തിചേ കയറുവാൻ കൂരയും, എൻ്റെ നക്ഷത്രമെങ്ങ്, എൻ്റെ ജ്വാലയെങ്ങ്, ഇനി എൻ്റെ മൂന്നാം ചവിട്ടടിയെങ്ങ്, മാവേലിയെങ്ങ്, എൻ്റെ നക്ഷത്രമെങ്ങ്, എൻ്റെ ജ്വാലയെങ്ങ്, ഇനി എൻ്റെ മൂന്നാം ചവിട്ടടിയെങ്ങ്, മാവേലിയെങ്ങ്. സവിതേ ഒരു മൊഴി ചൊല്ലാം, ഒരു മൊഴി ചൊല്ലാം, ഒരു മൊഴി ചൊല്ലാം.
അമൂല്യമാണ് ബാല്യം. മനുഷ്യജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടത്തിലൂടെയുള്ള യാത്രയെ ഓർമ്മിപ്പിക്കുന്നു ശീലജ രചിച്ച ബാല്യം എന്ന കവിത. ഓർമ്മകളുണ്ടായിരിക്കണം നമ്മളിൽ, ഓർമ്മിക്കുവാനൊരു കാരണം കാണണം. ഓർമ്മകളുണ്ടായിരിക്കണം നമ്മളിൽ, ഓർമ്മിക്കുവാനൊരു കാരണം കാണണം. കയ്പ്പു നിറഞ്ഞൊര ബാല്യത്തിലേക്കു ഞാനൊത്തിരി നേരം കടന്നു പോട്ടെ. കയ്പ്പു നിറഞ്ഞൊര ബാല്യത്തിലേക്കു ഞാനൊത്തിരി നേരം കടന്നു പോട്ടെ. നേരുകൾ ഓർമ്മയിൽ നിൽക്കുന്ന പ്രായത്തിൽ ഞാനുമെൻ നേരു സഹോദരനും, സ്നേഹമോടെപ്പോഴും തോളിലേറ്റിടുന്ന ചേച്ചിമാരുണ്ടെനിക്കേട്ടന്മാരും. സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാലെനിക്കെന്നുള്ളിലെ ഭീതി നിറഞ്ഞു പോകും. മദ്യ ലഹരിയിലെത്തുന്നൊരച്ഛൻ്റെ മുന്നിൽ വിറയ്ക്കുന്നൊരമ്മയുണ്ട്. വാരി എടുക്കുന്നു ഞങ്ങളെ സോദരർ ഓടുന്നടുത്തും മതൻ പുരയിൽ. ഉമ്മതൻ മക്കളെ തൊട്ടിലിൽ ഞങ്ങളങ്ങന്തി ഉറങ്ങി എണീറ്റു പോകും. അപ്പുറത്തുള്ളൊരു കൂട്ടുകാരൊക്കെയും പാപ്പവും പാലും കഴിച്ചിടുമ്പോൾ താഴെക്കടയിലെ പാതി ഉറട്ടിയും വെള്ളവും തന്നു വിശപ്പകറ്റും. അങ്കണവാടിയിലേക്കെന്നു പോകുമ്പോൾ ഉച്ച വിശപ്പിനങ്ങുപ്പുമാവും. അങ്കണവാടിയിൽ നിന്നു മടങ്ങുമ്പോൾ കൊച്ചണ്ണൻ തോളിലാണെത്ര കേട്ടോ. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന നേരത്തങ്ങമ്മയെ നോക്കിക്കരഞ്ഞു ഞങ്ങൾ. ഞങ്ങളെ ആറിനെയും പുരയിലടച്ചിട്ട് മിണ്ടാതുറങ്ങാൻ പറഞ്ഞു അമ്മ. അക്ഷികൾ പൊട്ടുന്ന പാതിമയക്കത്തിൽ അമ്മതൻ തേങ്ങലും കേട്ടിരുന്നു. എന്തിനാണമ്മ കരയുന്നതെന്നോർത്തുറക്കമില്ലാതുള്ള യാമങ്ങളും. ഒറ്റ മുറിയിലങ്ങൊറ്റയ്ക്കു ഭക്ഷണം ഭക്ഷിച്ചു പോരുന്നൊരമ്മയും. വേവു സഹിക്കാതെയായപ്പോൾ കൊച്ചണ്ണനമ്മുമ്മ തന്നടുത്തേക്കു പാഞ്ഞു. അമ്മുമ്മ തന്നുടെ ചോറും കറികളും തിന്നു വിശപ്പകറ്റിടുവാനായി. അമ്മ ഇറങ്ങിപ്പിടിച്ചകത്തിട്ടിട്ടു വാതിലടച്ചങ്ങു കുറ്റിയിട്ടു. ആറുപേർ പട്ടിണി അല്ലയോ മോനെ, നിനക്കവർക്കൊപ്പം കിടന്നുകൂടെ. പിന്നെയോ കേട്ടതോ കൂട്ടക്കരച്ചിലും ഇല്ലായ്മ തന്നുടെ രോധനവും. അന്നത്തെ രാത്രിയും അങ്ങനെ എപ്പോഴോ സ്വപ്നങ്ങളില്ലാതുറങ്ങിപ്പോയി. അങ്ങനെ എത്രയോ രാവും പകലുമി നേത്രാമ്പുരത്താൽ കഴിഞ്ഞുപോയി. ഞാനുമെന്മുത്തു മുരുമിച്ചു തേക്കട പള്ളിക്കുടത്തിലേക്കത്രയായി. ഓടിക്ക
കളിച്ചും കതിരൊടിച്ചും ഞങ്ങൾ ഉല്ലാസമോടങ്ങു ക്ലാസ്സിലെത്തി. പുത്തനുടുപ്പുകൾ ഇട്ടെൻ്റെ കൂട്ടുകാർ പള്ളിക്കൂടത്തിലേക്കെത്തിടുമ്പോൾ കേറിട്ടു തുന്നി ഉടുപ്പിട്ടു ഞാനും എന്നെട്ടനും സ്കൂളിലേക്കെത്തിടുന്നു. നാലു മണിക്കുള്ള ബെല്ലു കേൾക്കുമ്പോഴോ ഓട്ടമായി വീട്ടിലേക്കെത്തിയിടുവാൻ പാട വരമ്പത്തും തൊട്ടു വരമ്പിലും തൊട്ടു കളിച്ചു കൊണ്ടോടി ഞങ്ങൾ. ഞങ്ങളെ എപ്പോഴും ലാളിച്ചിരുന്നൊരു സ്നേഹവായ്പുള്ളൊരു വലിയ ചേച്ചി ഉള്ളൊരു ഭക്ഷണം ഉരുള ഉരുട്ടിട്ട് സന്തോഷമോടെ തരുന്ന ചേച്ചി. സദനത്തിൽ നിൽക്കുന്ന ദിവസങ്ങളൊക്കെയും ഭക്ഷണം കിട്ടാതലഞ്ഞു ഞങ്ങൾ. കാട്ടിലെ കായ്കളും തോട്ടിലെ മീനുകളും നൂറാൻ കിഴങ്ങും വിശപ്പകറ്റി. അക്കരത്തമ്മതൻ വീട്ടിലെ ആട്ടിനു ചക്കച്ചവീണി കൊടുത്തിടുമ്പോൾ ഒരാളിനു മാത്രം വിശപ്പടക്കാനുള്ള ഭക്ഷണം തന്നിടും വല്യമ്മച്ചി. എന്നെ ഒളിച്ചിട്ട് എൻ പ്രിയ സോദരൻ ചവിണിയുമായിട്ട് പോയിടുമ്പോൾ ഉച്ചത്തിൽ കൂകി വിളിച്ചിട്ടു ഞാനും എന്നെട്ടനോടൊപ്പം അവിടെ എത്തും. കിട്ടുന്ന ഭോജനം രണ്ടായി പങ്കിട്ടൊരൽപ്പനേരത്തെ വിശപ്പകറ്റും. അവിടുന്നുമെത്ര പറഞ്ഞിട്ടു ഞങ്ങള ഭവനത്തിലേക്കു തിരിച്ചു പോകും. അയലത്തെ മാമൻ്റെ പ്ലാവിൻ്റെ ചൂട്ടിൽ നിന്നൊരു ചക്ക കാണാതടത്തെടുത്താൽ ഇടട അവിടെയെന്ന ആക്രോശമോടെ വന്നതെടുത്തു പോകുന്നൊരുടയനുണ്ട്. അമ്മുമ്മ തന്നെ പുരയിലെത്തുമ്പോഴും കൊച്ചട്ടി തന്നിൽ പഴങ്കഞ്ഞിയും. ചെയ്യേണ്ട ജോലികൾ എന്തെന്നതമ്മുമ്മ ആദ്യമേ തന്നെ പറഞ്ഞിടുമേ. കഞ്ഞിക്കലം മുതൽ ഗ്ലാസു വരെയുള്ള പാത്രങ്ങൾ വെള്ളം നിറച്ചിടേണം. വിശപ്പിൻ്റെ നോവു സഹിക്കാതെയാകുമ്പോൾ വെള്ളങ്ങൾ കോരി നിറയ്ക്കും ഞങ്ങൾ. കൂട്ടുകാരൊത്തു കളിക്കുന്ന നേരത്ത് ഒരു ശോനൻ എന്നെ കടിച്ചു കയറി. എന്നെയും തോളിലേറ്റി ആശുപത്രിയിൽ എൻ പ്രിയ സോദരൻ ശാന്തുവണ്ണൻ. അവിടെ എത്തുമ്പോഴോ ഇട്ടുടുപ്പത്രയും കീറിയും രക്തക്കറ പുരണ്ടും. മാറ്റുടുപ്പിട്ടു കിടത്തുവാനായിട്ടു ഡോക്ടർ അദ്ദേഹം പറഞ്ഞ നേരം. വേറെ ഉടുപ്പില്ല എന്നറിയാവുന്നൊരമ്മ അവിടെയും നിന്നു തേങ്ങി. പിന്നെ അമാന്തിച്ചു നിൽക്കാതെ എൻ്റമ്മ തൊട്ടടുത്തുള്ളൊരു ബന്ധു വീട്ടിൽ പകര മുടുത്തിടാൻ എൻ്റെ മകൾക്കൊരു പാവാട നൽകുമോന്നാരാഞ്ഞപ്പോൾ വേണ്ടാതുപേക്ഷിച്ച ഒരു കുഞ്ഞു പാവാട പുലപ്പുറത്തു നിന്നെടുത്തു നൽകി. അതിനെ കഴുകി ഉണക്കിയിട്ടു വന്നമ്മ മാറ്റിയുടുപ്പിച്ചു തന്നെനിക്ക്. കോടി ഉടുത്തൊരു സന്തോഷമോടെ ഞാൻ ആശുപത്രിയിൽ നിന്നെത്രയായി. ക്ലാസ്സിലൊന്നാമനായി ഏട്ടനെത്തുമ്പോഴും ദാരിദ്ര്യ ദുഃഖമലട്ടിടുന്നു. നാലാളു കൂടുന്നിടത്തൊക്കെ ഞങ്ങളങ് ഇല്ലായ്മയോർത്തു പരിതപിച്ചു. ഇങ്ങനെ പോയൊരു ബാല്യകാലത്തെ ഞാൻ വേദനയോടെ അങ്ങോർത്തു പോയി. ഇങ്ങനെ
വേദന തിങ്ങുന്ന ഓർമ്മകളല്ലാതെനിക്കൊന്നും ഓർമ്മയില്ല. ഇങ്ങനെ വേദന തിങ്ങുന്ന ഓർമ്മകളല്ലാതെനിക്കൊന്നും ഓർമ്മയില്ല. ആധുനിക മലയാള കവിത്രയത്തിൽ കവിതയിലെ ശബ്ദ സൗന്ദര്യം കൊണ്ടും സർഗാത്മകത കൊണ്ടും അനുഗ്രഹീതനായ മലയാള കവി ശ്രീ വള്ളത്തോൾ നാരായണ മേനോൻ്റെ നരേന്ദ്രൻ്റെ പ്രാർത്ഥന എന്ന കവിതയാണ് കവിതാരാമത്തിൽ അടുത്തതായി. വീട്ടിലെന്തു വിശേഷം നരേന്ദ്ര, നീ വീർപ്പുമുട്ടി കരയുന്നതെന്തിനോ? ചണ്ട ദുഃഖ നിമഗ്നമാം ലോകത്തിൻ കണ്ണുനീർ തുടപ്പാനുള്ള വസ്ത്രത്തെ തേടി നോക്കുമി ധീരമാം നിന്നിഴി ചൂടിഴുമശ്രുവാർക്കയോ താൻ തന്നെ ഉത്പതിക്കുകില്ലേതു കണ്ണിൽ ജലം ദുർഭിക്ഷത്തിൻ കെടുവുക തട്ടിയാൽ അക്കൊടും തീയുബാധിച്ചിരിക്കുന്നു മൽക്കുടുംബത്തെ മുറ്റും ഭഗവാനേ. അച്ഛനുള്ളന്നു ധർമ്മമണിഹർമ്മ്യം പിച്ചമാടമിന്നൻ തറവാടയോ? ഏതിൽ നിന്നു ചുരന്നൊരു വാത്സല്യപ്പാൽ തുലോന്നുകർന്നിന്നു വളർന്നു ഞാൻ പട്ടിണിയാലെരിപൊരി കൊൾവിതപ്പെട്ടു മാർത്തടമേ ഭക്തശിഷ്യന്റെ ബാഷ്പം പതിക്കയാൽ തൃത്തെളി നെഞ്ചലിഞ്ഞ ഗുരുവരൻ ശ്രദ്ധയുള്ള ജനത്തിനു കൈവല്യ തത്വമോദിക്കൊടുക്കുമധരത്താൽ അത്തലിൽ വാഴുമക്കുല സ്നേഹിക്കു വിത്തലാഭ വഴി ഉപദേശിച്ചാൽ വത്സ ചെന്നുണർത്തിക്കുകി സങ്കടമസ്മദം വൈ ശ്രീ മഹാകാളി. ആരുരുക്കിയൊഴിച്ച തൂവെള്ളിയൊപ്പാരിലെ ഗംഗയായി പ്രവഹിപ്പൂ. ആരുടെ ഈടുവപ്പിൽ നിന്നോ സദാ സൂര്യദേവൻ സുവർണം വിതറുന്നു. ആരുടെ ദിവ്യരത്ന ഗണത്താലോ കൂരിരുട്ടും അലങ്കൃതമാകുന്നു. ആ നടേശ കൺകോണുന്നിളക്കിയാൽ പോയി മറയാത്ത ദാരിദ്ര്യമിങ്ങുള്ളു. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ബാഷ്പാഞ്ജലി എന്ന കവിതാ സമാഹാരത്തിലെ സൗന്ദര്യലഹരി എന്ന കവിതയിൽ പ്രകൃതി സൗന്ദര്യത്തിൽ മതിമയങ്ങുന്ന കവിയെ കാണാം. ആവണിയും അവന്തികയും വളരെ മനോഹരമായി കവിത ആലപിച്ചിരിക്കുന്നു. ഇത്തരം സൗന്ദര്യം ഞാൻ നുകരാൻ തുടങ്ങി എത്ര കാലമായിന്നാലിനിയും തീർന്നില്ലല്ലോ. ഓരോരോ ദിവസവും മധ്യനർഗമായിടും ചാരുതയുന്നിലോക ഗോളത്തെ പുതുക്കുന്നു. അല്ലെങ്കിൽ പ്രാപഞ്ചിക ജീവിതത്തിനെ നമ്മൾ എല്ലാരും ഇതിൻ മുൻപേ വെറുത്തു കഴിഞ്ഞിനി. പൂർവതിമുഖത്തിങ്കൾ സിന്ദൂര പൂരം പൂശി പൂവിനെ ചിരിപ്പിച്ചു വന്നെത്തും പുലരിയും. മുള്ളമുട്ടുകൾ വാരി വാനിങ്ങൾ വിതറിക്കൊണ്ടുല്ലാസഭരിതയാണയും സന്ധ്യാശ്രീയും. വാനിരുല്ലസിച്ചിടും മർമ്മതിയൊഴുകുന്ന പൂനിലാവിങ്കൾ കുളിച്ചെത്തിടും രജനിയും.
ഇന്ദിനി പ്രകൃതിയിൽ സൗന്ദര്യമയമായുൾ വിളുമഹാ ജീവിതത്തെ മധുരിപ്പിച്ചിടുന്നു കുളിർത്ത മണി തന്നൽ സൗരഭോന്മാദം പൂണ്ടും തളിർത്ത തരുക്കളെ തഴുകി തളരവേ അന്തരംഗാന്തരത്തെ ലംബരന്തത്തേന്തി തന്തിരകളാൽ താളം പിടിച്ചു പാടി പാടി പാറക്കെട്ടുകൾ തോറും പളുങ്കുമണി ചിന്നി യരണ്യ പൂഞ്ചോലകളമന്ത മുഴുകവേ മരതം തുളുമ്പുന്ന മലരിൻ ചുറ്റും കൂടി മുരളും തേനീച്ചകൾ പറന്നു കളിക്കവേ വല്ലികാനടികൾ പല്ലവാങ്കുലമായ ചില്ലകയുകളാട്ടി നർത്തനം ചെയ്തിടവേ അറിയാത്തവരോടു കൂടി നമ്മളുമേതോ പരമാനന്ദ പ്രവാഹത്തിങ്കൾ മുഴുകുന്നു ഈ വിധം മനോഹര വസ്തുക്കളെല്ലാം നമ്മെ ജീവിക്കൂ ജീവിക്കൂ എന്നുൽബോധിപ്പിക്കും നിത്യം കവിതാരാമത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം.